ഭയങ്കര വേദന. ഇപ്പം ഞാൻ പുതിയ ആൾക്കാരൊക്കെ വണ്ടി ഓടിക്കുന്ന പോലെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എന്താ പറയുക, പോലീസും കേസുമായിട്ട് ഞാൻ എപ്പോഴും ബന്ധപ്പെടുന്ന ഒരു മാസമാണ്. ഇത് കാണുമ്പോഴാണ് എനിക്ക് എൻ്റെ ഇച്ചുമണീനെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു ഫൈൻ കിട്ടിയത്. റെഡ് സിഗ്നൽ ഞാൻ ക്രോസ് ചെയ്തിരുന്നു. എനിക്കിപ്പോൾ ഏറ്റവും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ദേ ഈ കവറുകൾ. ഇത് മമ്മി ഡാഡി ആക്ച്വലി പരുമലപ്പള്ളി പോയപ്പോൾ ഞാൻ ഇടയ്ക്ക് സംസാരിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പൊ ഈ ആൾ വന്നതിന് ശേഷം സംസാരിക്കാൻ ടൈം കിട്ടാറില്ല. അപ്പോൾ വലിയൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത്. നമസ്കാരം, എല്ലാ ഡെയിലി ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ 30 വീക്സ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാൻ പോവുകയാണ്. ബൈ ഗോഡ്സ് ഗ്രേസ് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇന്ന് ക്യാപ്ഷൻ കണ്ടതുപോലെ UK റേസിസം ഉണ്ടോ എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം പോലെ ഇവിടെ ഭയങ്കര കുറവാണ്, അതായത് റെയറാണ് റേസിസം എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. കാരണം എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഈ ഏപ്രിൽ മാസം എന്താ പറയുക, പോലീസും കേസുമായിട്ട് ഞാൻ എപ്പോഴും ബന്ധപ്പെടുന്ന ഒരു മാസമാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ ഓൾറെഡി റേസിസം, അതുപോലെ തന്നെ മമ്മിയുടെ ബാഗ് മോഷണം പോയി നമ്മൾ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു പോലീസിൽ. അതേപോലെ തന്നെ ഈ പ്രാവശ്യം ഏപ്രിലിൽ ഞാനൊരു കേസ് ഫയൽ ചെയ്തു. വേറൊന്നുമല്ല, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും എൻ്റെ കാറിൻ്റെ അവസ്ഥ. സോ ഞാൻ ഈ എപ്പിസോഡ് മെയിനായിട്ട് പ്ലാൻ ചെയ്തത് വാട്ട്സ് ഇൻ മൈ കാർ ആയിരുന്നു. വാട്ട്സ് ഇൻ മൈ ബാഗൊക്കെ എല്ലാവരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വാട്ട്സ് ഇൻ മൈ കാർ ആരും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുമില്ല. പിന്നെ ഞാൻ 2-3 എപ്പിസോഡ് കഴിഞ്ഞ ആഴ്ചയിൽ പോസ്റ്റ് ചെയ്തപ്പം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ കാറിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളാണ്. അപ്പം എൻ്റെ ബാഗിൻ്റെ അകത്ത് എല്ലാവരും പറയാറുണ്ട്, അമ്മയപ്പനും ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടല്ലോ എന്ന്. അതുപോലെ തന്നെയാണ് കാറിൽ എല്ലാവിധമായിട്ടുള്ള സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അത് കാണിക്കാമെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് നമ്മുടെ കാറിന് ഈ മുട്ടം പണി കിട്ടിയിരിക്കുന്നത്. അത് പെയിൻ്റ് ആണോ ക്രീമാണോ എന്താണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. സോ അപ്പം അതും കൂടെ നിങ്ങളുടെ കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. ഇങ്ങനത്തെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ റേസിസം UK മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്, ഇന്ത്യയിലും ഉണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ, ചില ആൾക്കാരെ നമ്മൾ മെൻഷൻ ചെയ്യുമ്പം ഇന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ ആണെന്നോ എന്ന് ചോദിക്കാറില്ല. അപ്പം റേസിസത്തെക്കുറിച്ച് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാം റെയറാണ്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അങ്ങനെ അതിനെ ഞാനൊരു ഹൈലൈറ്റ് ചെയ്ത് പറയാറില്ല. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇന്ത്യയിൽ വന്ന് ഇവിടുന്ന് വർക്ക് ചെയ്യാൻ നേരത്തെ ഇവിടുത്തെ ആൾക്കാർക്ക് ചെറുതായിട്ടൊരു ചൊറിച്ചിലുണ്ടാകുമല്ലോ. മനസ്സിലായല്ലോ എന്താണെന്ന്? അത് തന്നെ ബാക്കിലിരിക്കുന്ന ആൾ, ക്യാമറ പിടിച്ചിരിക്കുന്ന ആൾ പറയുന്നുണ്ട് ഉണ്ടാവുന്നത്. എല്ലാവർക്കും അനുഭവം ഉള്ളതാണ് ജോലി സ്ഥലങ്ങളിലും. ബിക്കോസ് നമ്മുടെ ഇന്ത്യൻസിൻ്റെ ഒരു പ്രത്യേകതയാണ്, ദൈവം അതൊരു ബ്ലെസ്സിങ് ആയിട്ട് തന്നിരിക്കുകയാണ്. നമുക്കതൊരു ഭയങ്കര കപ്പാസിറ്റിയാണ് ജോലി ചെയ്യാനാണെങ്കിലും, അതുപോലെ തന്നെ എല്ലാവരെയും കയ്യിലെടുക്കാനും, നമ്മളെ ഇഷ്ടപ്പെടാനും, ഹാർഡ് വർക്ക് ചെയ്യാനും. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് കുറച്ച് മടിയുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, മാക്സിമം വർക്ക് ചെയ്യും. കാരണം നമുക്ക് കിട്ടുന്ന പൈസയ്ക്ക് നമ്മൾ മാക്സിമം നമ്മുടെ ഫുൾ എന്താ പറയുക അറ്റൻഷൻ കൊടുക്കും. ഞാൻ അങ്ങനെയാണ് എല്ലാവരെയും കണ്ടിട്ടുള്ളത്. പിന്നെ എല്ലാത്തിനകത്തും ലേസി ആയിട്ടുള്ളവരും കാണും, എനർജറ്റിക് ആയിട്ടുള്ളവരും കാണും. അപ്പോൾ എനിക്ക് സംഭവിച്ചൊരു സംഭവം എന്താണെന്ന് ഞാൻ പറയുന്നതിൻ്റെ മുമ്പേ ആദ്യം വാട്ട്സ് ഇൻ മൈ കാർ കാണിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കാർ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. അവിടെ തന്നെ പറയാം എന്തൊക്കെയാണ് സംഭവിച്ചത്. എന്നിട്ട് ഞാൻ ആ വീഡിയോയും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി. ഞാൻ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടി. 2021 നവംബർ 1 കേരള പിറവി ദിനത്തിന് അന്ന് അച്ഛ ഗിഫ്റ്റ് തന്ന കാറാണിത്. Audi Q4 e-tron. സോ ദൈവം സഹായിച്ച് ആപത്തനത്തൊന്നും ഇല്ലാതെ ഞാനും നമ്മുടെ കാറുമായിട്ട് ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ മുമ്പോട്ട് പോകുന്നു. നമ്മൾ വണ്ടി ഓടിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന എന്ത് സാധനങ്ങളോടും ഭയങ്കര ഒരു ഫ്രണ്ട്ലി അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ നമ്മളെ ഒരു അപകടം വരുത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഇടയ്ക്ക് സംസാരിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ ഈ ആൾ വന്നതിന് ശേഷം സംസാരിക്കാൻ ടൈം കിട്ടാറില്ല. എനിവേ ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു ചെറിയ കുട്ടി സർപ്രൈസ്. അത് ആദ്യം കാണിച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. വലിയൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത്. സർപ്രൈസ് വേറെ ഒന്നുമല്ല, ഇതാണ് കേട്ടോ നമ്മുടെ Proscenic Opt Clean P12 cordless vacuum cleaner. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട്
പ്രോസെനിക്കിൻ്റെ വാക്യൂം ക്ലീനർ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പല മോഡൽസ്. അത് കൂടാതെ എയർ ഫ്രയറും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ പുതിയ വാക്യൂം ക്ലീനറാണ്. എനിക്ക് ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ സനുക്കുട്ടനും ആക്കായ്ക്കും ശേഖറിനും ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്ത് അവരൊക്കെ മേടിച്ചു. അത് കൂടാതെ ഗീവ് അവേയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എയർ ഫ്രയറും അതുപോലെ തന്നെ. സോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെയും പുതിയ വന്നപ്പോൾ ഞാനൊന്ന് മേടിച്ചതാണ് ആമസോണിൽ നിന്ന്. അപ്പോൾ പഴയത് എന്ത് ചെയ്യുന്നതായിരിക്കില്ലേ നിങ്ങളുടെ ഡൗട്ട്? മമ്മിക്കും ഡാഡിക്കും ഞാൻ മദേഴ്സ് ഡേ ആയിട്ട് കൊടുത്തു വിട്ട കാര്യവും നമ്മുടെ പ്രോസെനിക്കിൻ്റെ വാക്യൂം ക്ലീനറാണ്. അപ്പം എൻ്റെ ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. അപ്പോൾ പുതിയതൊന്ന് ഞാൻ ഇറക്കിയതാണ്. സോ ഡാഡി പണ്ട് കൊണ്ടുവന്ന വാക്യൂം ക്ലീനറായിരുന്നു. അപ്പോൾ അച്ചാടെ വീട്ടിൽ ഓൾറെഡി ഉണ്ട് പപ്പ മമ്മി യൂസ് ചെയ്യുന്നത്. പക്ഷേ ഡാഡി കൊണ്ടുവന്ന് കുറേ പഴയതായതുകൊണ്ട് മമ്മിക്കും ഡാഡിക്ക് അത് യൂസ്ഫുൾ, ഹാൻഡി ആണല്ലോ, ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അവരവിടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടാലും കാർപ്പറ്റിലൊക്കെ ഇച്ചിരി മെനക്കേടാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വെയിറ്റും കുറവായിരുന്നു, ഉച്ചയ്ക്ക് അത്ര വെയിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൊടുത്തു വിട്ടു. അപ്പോൾ നമ്മുടെ പുതിയത് നമുക്ക് കാണാനുണ്ട്, പരിചയപ്പെടാനുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് കൂടാതെ പുതിയ ഓഫറും ആമസോണിൽ വന്നിട്ടുണ്ട്. സോ ആ ലിങ്ക് ഞാനിവിടെ ഷെയർ ചെയ്യുന്നു. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്ന കോഡ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്. എന്ന് തൊട്ട് എന്ന് വരെയാണെന്നുള്ള ഡേറ്റ് നിങ്ങൾക്ക് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് വരുന്ന സമയം കൊണ്ട് ഞാൻ ഈ വണ്ടിയെ ഞാനൊന്ന് ഒതുക്കിയിടട്ടെ കേട്ടോ. പ്രോസെനിക്കിൻ്റെ ഒരുപാട് വാക്യൂം ക്ലീനർ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ എയർ ഫ്രയറും സോ ഇത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയി എന്നറിഞ്ഞതുകൊണ്ടാണ് അവരുടെ പുതിയ പുതിയ വാക്യൂം ക്ലീനർ ഞാൻ എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അതുകൂടാതെ അമേസിങ് ഓഫറാണ് ആമസോണിലുള്ളത്. ഞാൻ പറഞ്ഞ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അഗെയിൻ ഞാനിവിടെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. സോ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ 10% കിട്ടുകയുള്ളൂ കേട്ടോ. April 18 മുതൽ April 30 വരെയാണ് നമ്മുടെ ഈ ഓഫർ ആമസോണിലുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. അതുകൂടാതെ പ്രോസെനിക്കിൻ്റെ മറ്റു പ്രൊഡക്ട്സും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിട്ട് കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. സിമ്പിൾ പാക്കിംഗ് ആണ്. അതുകൂടാതെ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതിപ്പം ഒരുപാട് പേര് യൂസ് ചെയ്ത് എനിക്ക് ഓൾറെഡി റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പുതിയത് പിന്നെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയത് വ്ളോഗിലൂടെ. നമ്മുടെ പ്രോസെനിക് P12 വാക്യൂം ക്ലീനറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ LED ഹെഡ്ലൈറ്റ് ആണ് ഡസ്റ്റ് ഡിറ്റക്ഷന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആൻറ്റി ടാങ്കിൾ ബ്രഷുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതാണ് ഞാൻ ഓരോന്ന് സ്പെസിഫൈ ചെയ്ത് നിങ്ങളെ എടുത്ത് കാണിക്കുന്നത്. സോഫ ഡെലിവറി ചെയ്ത സമയത്തായിരുന്നു അക്കയും ഫാമിലിയും വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ചെറിയ ഡസ്റ്റ് പാർട്ടിക്കിൾ കൂടി നമുക്ക് ഡിറ്റക്ട് ചെയ്ത് കാണിക്കാൻ നമ്മുടെ പ്രോസെനിക് P12 വാക്യൂം ക്ലീനർ സഹായിച്ചിട്ടുണ്ടായിരുന്നു. സോ ഓരോ ബ്രഷസും ഓരോ യൂസാണ്. അതും വളരെ സിമ്പിളും ഹാൻഡിയുമാണ് നമ്മുടെ പ്രോസെനിക് P12 വാക്യൂം ക്ലീനർ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പേജ് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ സ്റ്റോറിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുക. ആമസോൺ ഓഫർ അവൈലബിൾ ആണ്. ഇനി അടുത്തതായിട്ട് നിങ്ങളെ കാണിക്കുന്നത് എനിക്ക് സംഭവിച്ച ഒരു വലിയ ഇൻസിഡൻ്റ് ആണ്. സോ ടെസ്കോയിൽ വെച്ചിട്ടാണ് ഇത് സംഭവിച്ചത്. ഞാൻ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചിറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഞാൻ വാഷ് ചെയ്ത് നിങ്ങളോട് ബാക്കി വിവരങ്ങൾ പറയാമെന്ന് കരുതി. ഓക്കെ, എൻ്റെ കാറിൻ്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയത് എന്താണ്? ഇത് ആരോ ആക്ച്വലി കോരി ഒഴിച്ച് ഞാൻ എന്തോ ചെയ്ത് അവരുടെ ദേഷ്യത്തിന് ഒഴിച്ചതാണ് എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതല്ല അവിടെ സംഭവിച്ചത്. അക്കയും ഫാമിലിയും ഞങ്ങളെല്ലാവരും കൂടെ, എൻ്റെ വീട് ഇതാണെങ്കിൽ അതാണ് ടെസ്കോ കേട്ടോ. അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത്രയ്ക്ക് അടുത്താണ് ടെസ്കോ. 24 hours പേർലി ടെസ്കോ കേട്ട് കാണും നിങ്ങളെല്ലാവരും. അപ്പോൾ അവിടെ പാർക്ക് ചെയ്യേണ്ട ആവശ്യം എന്ന് വെച്ചാൽ നടന്നു പോയാൽ പോരായിരുന്നു എന്ന് ചോദിക്കുമായിരിക്കും. അങ്ങനെയൊന്നുമല്ല. പിള്ളേരെയും കൊണ്ട് ആക്ച്വലി ഞങ്ങൾ സ്ഥലം വരെ പോയിട്ട് വന്നിട്ട് റേച്ചാനോട് ഞങ്ങൾ അങ്ങോട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തത് ഫാമിലി പാർക്കിങ്ങിൻ്റെ അവിടെയാണ്. കാരണം കുഞ്ഞുങ്ങൾ 3 പേരുണ്ട്, പിന്നെ ഞാനും പ്രഗ്നൻ്റ് ആണ്. അതുകൊണ്ട് സേഫായിട്ട് ടെസ്കോയുടെ അവിടെ തന്നെ ആ ഡോറിൻ്റെ നെക്സ്റ്റ് തന്നെയാണ് നമ്മൾ പാർക്ക് ചെയ്തത്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് ഒരു പുള്ളിക്കാരി വൈറ്റാണ്. അപ്പോൾ പുള്ളിക്കാരി ഞങ്ങളെ കണ്ടിട്ട് ഒരു ലുക്കൊക്കെ തന്നിട്ട് പോയി. എന്തൊക്കെയോ പിച്ചുപോയും പറയുന്നുണ്ട്. എനിക്കറിയില്ല പിള്ളേരെ കണ്ടുകൊണ്ടാണോ എന്നെ കണ്ടുകൊണ്ടാണോ, കണ്ടു ഞാൻ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ. എന്താ എനിക്കറിയില്ല. അവർ സംസാരിക്കുന്ന രീതി കണ്ടപ്പോഴേ തോന്നി എന്തോ ഒരു പെശകൊടുന്നു. അപ്പോൾ റേച്ചാൻ വന്നിട്ട് പിള്ളേരെ പിടിച്ച് അകത്തോട്ട് കയറി. അപ്പോൾ പെട്ടെന്ന് കയറിയപ്പോൾ റേച്ചാൻ പറഞ്ഞു അവർക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, നമ്മുടെ കാറ് നോക്കിയിട്ടാണല്ലോ ഇത് പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഓടിച്ച അവരുടെ ചെറിയൊരു കാറായിരുന്നു. ഇപ്പം ഞാൻ ഓടിച്ച ഈ കാറിൻ്റെ ഇത് കണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അകത്ത് കയറി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്ക് കാറിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ട അവസ്ഥയായിരുന്നു. ക്യാമറ ചെക്ക് ചെയ്യാൻ വേണ്ടി ടെസ്കോയിൽ പോയി. അപ്പോൾ അവരൊന്നും നമ്മളെ കാണിക്കില്ല എന്ന്. ഞാൻ അത് കേസ് രജിസ്റ്റർ ചെയ്യാവുന്ന കാര്യം വേറെ ഒന്നുമല്ല.
ഒരു ചെന്നൈയിലെ ഒരു അണ്ണനായിരുന്നു അവിടുത്തെ മാനേജർ. ആ അണ്ണൻ ഞങ്ങളോട് പറഞ്ഞു കേസ് രജിസ്റ്റർ ചെയ്യണം, കാരണം ഇത് പെയിന്റ് ആണോ അല്ലെ വേറെ വല്ലതും ആണോ നമുക്കറിയില്ല, ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകുമ്പോൾ. ബിക്കോസ് എനിക്ക് ഈ ഗ്ലാസ് ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടുന്ന് ഇവിടെ വരെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടാണ് വന്നത്, എന്നിട്ടും എനിക്ക് ക്ലിയർ അല്ലായിരുന്നു. ഒരു മിനിറ്റിൻ്റെ ഡ്രൈവേ ഉള്ളെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പുള്ളിക്കാരി എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർ ക്യാമറ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് പറഞ്ഞത് നമ്മുടെ സിംഗിൾ വിപ്പ് ക്രീം ഇല്ലേ നമ്മുടെ കേക്കിനൊക്കെ ഉപയോഗിക്കുന്നത്, അത് അവർ ടെസ്കോയിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുവന്ന് ഒഴിച്ചിരിക്കുകയാണ്. അത് പിന്നെ ഞാൻ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് പറഞ്ഞ ഇൻഫർമേഷനാണ്. സോ എൻ്റെ ആക്ച്വലി അതവർ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഇൻഷുറൻസ് വേണമെങ്കിൽ കവർ ചെയ്യാൻ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷേ ഞാൻ 20 pounds ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കിയെടുത്തു. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളിത് ക്ലീൻ ചെയ്ത് കിട്ടുമല്ലോ, പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ടല്ലോ എന്ന് കരുതി നിങ്ങൾ മടിച്ച് നിൽക്കരുത്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കേസ് ഫയൽ ചെയ്യണം. അതെന്തിനാണ് ഞാൻ ഫയൽ ചെയ്യാൻ പറഞ്ഞത്, ഇച്ചിരി മെനക്കേട് പണിയാണ്. അവരുടെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അവർ വന്ന് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടുന്ന് എനിക്ക് ഇങ്ങോട്ട് വരെ വണ്ടി ഓടിച്ചതിന് എന്തിനാണ് വണ്ടി ഓടിച്ചതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രഗ്നൻ്റ് ആയിരുന്നു, എനിക്ക് നിൽക്കാൻ പറ്റിയില്ല. പിന്നെ അത് മാത്രമല്ല പിള്ളേരുടെ സാധനങ്ങളെല്ലാം വണ്ടിയിലുണ്ടായതുകൊണ്ടാണ് വണ്ടി ഓടിച്ചത്. സേഫായിരുന്നു. മെൻ്റലി എന്തെങ്കിലും പ്രഷർ തന്നോ പിന്നെ ഫിസിക്കലി എന്തെങ്കിലും അബ്യൂസ് ചെയ്തോ എന്ന് ചോദിച്ചു. ഇല്ല, റേസിസം തന്നെയാണെന്ന് നമുക്ക് പിന്നെ മനസ്സിലായി. കാരണം അവർ ഭയങ്കര ബാഡ് വേർഡ്സാണ് നമ്മൾ ടെസ്കോയുടെ അകത്ത് കയറി കഴിഞ്ഞിട്ടും അവർ എക്സ്കലേറ്റർ ഇറങ്ങി വരാൻ നേരത്ത് നമ്മൾ ഉപയോഗിച്ച വാക്കുകൾ. അപ്പോൾ ഞങ്ങളത് ബോധർ ചെയ്തില്ല. അവർക്ക് എന്തോ മെൻ്റലി പ്രോബ്ലം ഉണ്ടെന്നാണ് വിചാരിച്ചത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുന്ന ഒരേ ഒരു ടിപ്പ്, നിങ്ങൾ ആദ്യം കൊണ്ടുപോയി കേസ് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ. സോ അപ്പോൾ നമ്മുടെ പെയിൻറ്റോ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് അത് നോക്കിക്കോളും. പിന്നെ ഞാൻ കേസ് രജിസ്റ്റർ ചെയ്ത് ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ആരിലും കാണിക്കാതിരിക്കുക. എൻ്റെ വീട് ഇപ്പോൾ അടുത്തായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റി. ആ ക്രീമൊന്നും ഉരച്ച് കഴിഞ്ഞിട്ട് പോകുന്ന പോലും ഇല്ലായിരുന്നു. ഞാനും ഒക്കെയും കൂടെ വന്ന് കാർപോർച്ചിൻ്റെ അവിടെ വന്നിട്ട് രാത്രിയിലൊന്ന് ഉരച്ച് നോക്കി. നെക്സ്റ്റ് ഡേ പള്ളി ഉണ്ടായിരുന്നു. പാവ അക്ക ഇരുന്ന് വാഷ് ചെയ്തിട്ടുള്ള ആ ഒരു ഇതാണ് ഞാൻ അവിടെ ഇട്ടിരിക്കുന്നത്. അത് ഉണങ്ങിയിട്ടില്ല, ഇപ്പോഴും വെച്ചാണ്. സോ അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ എന്ത് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം മമ്മിയുടെ വ്ളോഗ് ഇട്ടപ്പോഴും പറഞ്ഞു പാവങ്ങളല്ലേ അങ്ങ് വിട്ടേക്ക്, റേസിസത്തിനെ കുറിച്ച് സംസാരിക്കുന്നൊന്നും ആരും ഒന്നും പറഞ്ഞില്ല, മോഷണം പോയത് ഇഷ്ടം പോലെ ഇല്ലേ പൈസ, ഇച്ചിരി പോയാലും കുഴപ്പമില്ലാന്ന്. ഞാൻ അങ്ങനെ എനിക്ക് കളയാനുള്ള പൈസ ഇല്ല. അപ്പോൾ ഈ ഒരു അനുഭവം ഇനി ആർക്കും വരാതിരിക്കട്ടെ. നമ്മൾ ആക്ച്വലി എവിടെ ആയാലും കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഗൾഫിലുള്ള ആൾക്കാരോട് ഇതുപോലെ കാണിക്കുന്നുണ്ടാകും. പക്ഷേ എനിക്ക് വന്നൊരു അനുഭവം നിങ്ങൾക്ക് വരുമ്പോൾ ഇങ്ങനെ റിയാക്ട് ചെയ്താൽ മതി. ഡയറക്റ്റായിട്ട് അവരുടെ വണ്ടിക്ക് നമ്മൾ തിരിച്ചൊഴിക്കും, അല്ലെ അവരോട് 2 വർത്തമാനം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ കേസ് നേരെ തിരിഞ്ഞ് നമ്മുടെ ദേഹത്തോട്ട് വരും. അതിനെക്കാട്ടി നല്ലത് പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇതൊന്ന് ഇൻഫോം ചെയ്യണമെന്നേ ഉള്ളൂ. എൻ്റെ അനുഭവം ചിലപ്പോൾ പലർക്കും വന്ന് കാണും. ഇപ്പം ഇത് ക്രീമേ ഒഴിച്ചുള്ളൂ. ഗ്ലാസ് എങ്ങാനും പൊട്ടിക്കായിരുന്നെങ്കിൽ ഒന്ന് അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എന്തോ പുള്ളിക്കാരിക്ക് ക്രീം ഒഴിക്കാനേ തോന്നിയത്. എൻ്റെ ഭാഗ്യം. പിള്ളേരും ആകെ അങ്ങ് ഷോക്കായി കേട്ടോ. അയ്യോ ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ പെട്ടെന്ന് ഗ്ലാസ് താത്തിയപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഫുള്ളും ആയി. അങ്ങനെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ ബൈ ദ വേ ഇനി നമ്മൾ കാണിക്കാൻ വന്നത് വേറൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇത് ഇൻഫോം ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ വാട്ട്സ് ഇൻ മൈ കാറിൻ്റെ അകത്ത് എന്തൊക്കെയാണ് കാണുന്നത് എന്ന് നമുക്കിപ്പോൾ നോക്കാം. ഓക്കെ. ഞാൻ ആദ്യം തന്നെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് സൈഡിൽ നിന്ന് തുടങ്ങാം, പ്രത്യേകിച്ച് ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ നിന്ന്. ഇപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് എപ്പോഴും നോക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഞാൻ ക്ലീൻ ചെയ്തു, നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട്. അതുകൊണ്ടാണ് ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ കീ ആക്ച്വലി നമ്മുടെ മൊബൈൽ ആക്സസബിൾ ആണ്, നമുക്ക് ഓൺ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ എപ്പോഴും കീ എടുക്കും, എന്തെങ്കിലും സിറ്റുവേഷനിൽ മൊബൈൽ എന്തെങ്കിലും ഓഫായി പോയിട്ടുണ്ടെങ്കിലോ എന്ന് കരുതി. പിന്നെ ഞാൻ ആക്ച്വലി എപ്പോഴും നമ്മുടെ വണ്ടിയിൽ ആവശ്യമുള്ളൊരു കാര്യമാണ്, ഇത് നമ്മുടെ ഗേറ്റിൻ്റെ റിമോട്ടാണ്. ഈ റിമോട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ വിചാരിക്കുന്നത്, റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയിട്ടില്ലേ, കണ്ടാ? ഇത് നമ്മുടെ വണ്ടിയുടെ അല്ല, ഗേറ്റിൻ്റെ റിമോട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഈ റിമോട്ടിന് 100 pounds ആണ് വില. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ ഒപ്പിച്ച് വെച്ചതാണ്. പിള്ളേർ ചെയ്ത പണിയാണ്. വെറുതെ ഇരുന്നപ്പോഴേ ഇതിങ്ങനെ ഇളക്കി പൊളിച്ചു. അപ്പം നമ്മളിതിങ്ങനെ എന്താ പറയുക സ്റ്റിക്ക് ചെയ്ത് ഇതിനെ വെച്ചിരിക്കുകയാണ്. പിന്നെ വേറെ ഒന്നും വെച്ചിട്ട് നമുക്കൊന്നും ഒട്ടിക്കാനും പറ്റില്ല, അത് കേടായി പോകും. അതുകൊണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് ഞാൻ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്, വിഷമിക്കേണ്ട. പിന്നെ അത്യാവശ്യം വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് വണ്ടികളിൽ ഒരു കോയിൻ, ബൈക്കിലൊക്കെ വെക്കുന്ന ഒരു കാര്യമാണ് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള 1 pound കോയിൻ, പിന്നെ ഒരു 50 pence. പിന്നെ ഇത് ആക്ച്വലി എനിക്ക് ടെസ്കോയിൽ നിന്ന് ലഭിച്ചതാണ്. നമ്മൾക്കിതുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ട്രോളി കിട്ടത്തുള്ളൂ. അതൊരു അങ്കിള്
ഇച്ചുമണിക്ക് കൊടുത്തതാണ് കേട്ടോ. അപ്പം റീസെൻ്റ്ലി കിട്ടിയതാണ്. അല്ലാതെ ഞാൻ എപ്പോഴും ആ 1 പോയിൻറ്റ് കോയിന് എപ്പോഴും എൻ്റെ കൂടെ കാണും. പിന്നെ ഗം ഇത് അച്ചു ഉപയോഗിക്കുന്നതാണ്. ഇത് മെൻറ്റോസിൻ്റെ, പക്ഷെ ഞാൻ യൂസ് ചെയ്യാറില്ല, ഇപ്പോൾ ഒന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് ചുമ വരാൻ സാധ്യതയുണ്ട്. അച്ഛ ഉപയോഗിക്കുന്നതിൻ്റെ രാത്രി ഫുള്ളും ചുമയ്ക്കാറുണ്ട്. ചില ആളുകൾക്ക്, എല്ലാവർക്കും അല്ല പറയുന്നത്, ഉറക്കം മാറാനും ഒന്ന് ഫ്രഷ് ആവാനും പിന്നെ അതിനു വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ രാത്രി ചുമ ഇച്ചിരി കൂടാറുണ്ട്. അത് ബ്രിസ്റ്റലിൽ അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു തന്നതിന് ശേഷമാണ് ഞാനത് അറിഞ്ഞത്. പിന്നെ ഞങ്ങളുടെ ഗോഗിൾസ്, അത് അച്ചുവിൻ്റെ വെറുതെ കിടക്കുന്നു. ഞാൻ നല്ല കവറൊക്കെ ഇട്ട് നല്ല കുട്ടപ്പയാക്കി വെച്ചിരിക്കുന്നു. അച്ചുവിനൊന്നുണ്ടെങ്കിൽ എനിക്ക് 2 ഞാൻ വെക്കുന്നത്. സോ അത് ചിലപ്പോൾ സ്റ്റൈലിനൊക്കെ വല്ല റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് പെൻ. എന്താവശ്യം മൊബൈലുണ്ടെങ്കിലും നമുക്കൊരു പെന്നിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഇലക്ട്രിക് കാറാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇലക്ട്രിക് കാറിൻ്റെ പ്രത്യേകതകൾ ഞാൻ പല വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ 3 കാർഡ് ഉണ്ടായതുകൊണ്ട് ചാർജ് ചെയ്യാൻ ഫ്രീ ആണ്. എവിടെ വേണമെങ്കിലും. നമ്മൾ പാരീസിൽ പോയപ്പോൾ നമ്മൾ യൂസ് ചെയ്തതാണ് ഇൻസ്റ്റാ വോൾട്ടിൻ്റെ. സോ അല്ലാതെ ഞാൻ ഷെല്ലും BP ആണ് യൂസ് ചെയ്യുന്നത്. അവിടെയെല്ലാം നമ്മുടെ ഈ കാർഡ് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ആണ് ചാർജിങ്. അതൊക്കെയാണ് എനിക്ക് ഈ 1.5 വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് തോന്നിയത് ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കുമ്പോൾ. പിന്നെ കൺജഷൻ സോൺ ഇല്ല, അതുപോലെ തന്നെ പല പല പ്രത്യേകതകളുണ്ട്. ഞാൻ ഇനി അതിനെക്കുറിച്ച് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. സോ ഇവിടെ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ ചാർജിങ് പോയിൻ്റ് ഉണ്ട് ചാർജ് ചെയ്യാൻ. ഞാൻ ചിലപ്പോൾ ഐപാഡും ഇതിനകത്ത് ചാർജ് ചെയ്യും, ബിക്കോസ് 2 പ്ലഗ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഡൺ ഗൈസ്. അപ്പോൾ ഇതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കൊന്ത ഉണ്ടായിരുന്നു. ഓക്കെ, അത് ഒരു ചെറിയ ബേബി ബാക്കിലിരുന്ന് ഫ്രണ്ടിലേക്ക് വന്ന് കളിച്ചപ്പോൾ ആ കൊന്ത പൊട്ടിപ്പോയി. മമ്മിയോടും ഡാഡിയോടും ഞാൻ അച്ചാടെ അടുത്തൊരു കൊന്ത കൊടുത്ത് വിടാൻ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ പല വണ്ടിയിലും പല വീഡിയോയിലും കണ്ടു കാണും. ഇവിടെ ഞാൻ കൊന്ത തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മമ്മി ഡാഡി ആക്ച്വലി പരുമലപ്പള്ളി പോയപ്പോൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഒരു വൈറ്റ് കളർ ഞാൻ ബർമിംഗ്ഹാമിലെ പിള്ളേരുടെ കാറിലും കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ ബ്ലൂ എടുത്തെന്ന് അറിഞ്ഞപ്പോൾ ആ ബ്ലൂ കാറാണ് എന്നുള്ളത് മമ്മിക്കും ഡാഡിക്കും ആക്ച്വലി അറിയില്ലായിരുന്നു. എനിക്കും അറിയില്ലായിരുന്നു. അച്ചാടെ വക സർപ്രൈസ് ആയിരുന്നു. മമ്മി ഒരു ബ്ലൂ ഒരു വൈറ്റും അങ്ങ് അറിയാതെ കൊടുത്തു വിട്ടതാണ്. ബിക്കോസ് നമ്മുടെ കോണയുടെ കളറ് ഒരു ആഷ് കളറും കണ്ടായിരുന്നു. അപ്പോൾ അതിന് വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബ്ലൂ കണ്ടപ്പോൾ മമ്മിക്ക് രസം തോന്നിയിട്ട് അങ്ങ് കൊടുത്തു വിട്ടതാണ്. പക്ഷേ എന്താ പറയുക, ദൈവം നേരത്തെ തീരുമാനിച്ച് വെച്ചതുപോലെ നമുക്ക് ബ്ലൂ കാറാണ് അച്ഛൻ ഗിഫ്റ്റ് തന്നതും. അപ്പോൾ അത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, ഒരു കുരിശ്. ഇവിടെ ഇത് കാണുമ്പോഴാണ് എനിക്ക് എൻ്റെ ഇച്ചുമണീനെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. കാർ സീറ്റ് അവൾ അങ്ങനെ സ്കൂൾ തുറന്നതുകൊണ്ട് ലെസ്റ്ററിലേക്ക് പോയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും എനിക്ക് അവിടെ എത്തിയാൽ മതി എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഡ്രൈവ് ചെയ്യാൻ ഇത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പോകാതിരുന്നതാണ്. അവർ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തല്ലോ മൺഡേ തൊട്ടിട്ട്. അപ്പോൾ കാർ സീറ്റ് ആക്ച്വലി ഇച്ചുവിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. ബാക്കിലുള്ള കാർ സീറ്റ് ഞാൻ വീടിൻ്റെ അകത്ത് കൊണ്ടുവച്ചു. കാരണം മക്കൾക്ക് അപ്പൂസിനും ആക്ച്വലി ഉപയോഗിക്കണം. പക്ഷെ അവൻ്റെ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് പ്രശ്നമില്ല. 10 years ആയില്ലേ. പക്ഷേ ഇച്ചുമണിക്കും ഷിമോനും കാർ സീറ്റ് ഇല്ലാതെ ഇവിടെ ട്രാവൽ ചെയ്യാൻ പറ്റില്ല. സോ ആ ഒരു കാര്യം. പിന്നെ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഇവിടെ ഒരു പില്ല വെച്ചിട്ടുണ്ട്. ഈ സൈഡ് ഭയങ്കര പെയിനാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വേദന. ഇപ്പോൾ ഞാൻ പുതിയ ആൾക്കാരൊക്കെ വണ്ടി ഓടിക്കുന്ന പോലെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആൾക്കാർ ഇരിക്കപ്പെടുന്ന വണ്ടി ഓടിക്കാൻ അറിയില്ലേ എന്ന്. പിന്നെ നമ്മുടെ ആൾ ഇവിടെ നിന്ന് ഇങ്ങനെ കുത്തുന്നത് കൊണ്ട് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ആക്കും. ഓക്കെ, ഇനിയും ഈ സൈഡിൽ എന്തൊക്കെയാണ് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. സോ UK ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കാണുന്ന ക്ലൈമറ്റേ അല്ല. പിന്നെ നേരത്തെ കുറച്ച് മുമ്പ് അതിൻ്റെ അകത്ത് വെയിലായിരുന്നല്ലോ. ഇപ്പോൾ വെയിൽ മാറി. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെയിൽ വരും, ചിലപ്പോൾ മഴ വരും, കാറ്റ്, എല്ലാ സംഭവങ്ങളും, സ്നോ വരെ പെയ്യും. ഓക്കെ, ഏപ്രിൽ കഴിഞ്ഞ വർഷം സ്നോ ഉണ്ടായത് ഏപ്രിലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി കുട കാണുമ്പോഴേ അറിയാലോ ഇത് നാട്ടിലെ കുടയാണ്. റീച്ചാൻ്റെ അക്കടം കുട ഞാൻ അടിച്ചു മാറ്റിയതാണ്. ഞാൻ കുട ഉപയോഗിക്കാറില്ലായിരുന്നു കേട്ടോ. അക്ക എൻ്റെ ഒരു സമയമായപ്പോഴത്തേക്ക് ഇതില്ലാതെ നീ ഇനിയും പോവരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അക്ക തന്നിട്ടുള്ള ജോൺസൻ്റെ കുടയാണിത്. കമോൺ, കുട അത്യാവശ്യമാണ് എല്ലാ വണ്ടികളിലും നിങ്ങൾ വെക്കുന്നതല്ല, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ളപ്പോഴും അല്ലാതെയും. കാരണം പെട്ടെന്ന് പനി പിടിച്ച് കഴിഞ്ഞാൽ ജോലി പിന്നെ ഗോവിന്ദ. പിന്നെ എനിക്കിപ്പോൾ ഏറ്റവും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഈ കവറുകളാണ്. എന്തിനാന്ന് മനസ്സിലായല്ലോ, വോമിറ്റിംഗ്. ഇത് 4 ഡോറിലും ഞാൻ 2 എണ്ണം വെച്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ നമ്മൾ ഛർദ്ദിക്കാൻ നേരത്തെ ഇതങ്ങോട്ട് തുറക്കും. ഇത് തുറന്ന് വരൂല. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. മനുഷ്യൻ കിടന്ന് ഇങ്ങനെയൊക്കെ ആക്കിയാലും ആക്ച്വലി ഡ്രൈവ് ചെയ്യായിരിക്കും, വരികയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കവറും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ പെട്ടെന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ വോമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം ഓക്കെ. പിന്നെ എക്സ്ട്രാ അമ്മയെ ഇവിടെ വെച്ചിരുന്ന കവറൊക്കെ ഇവിടെ കാറ്റൊന്ന് പോയോ അറിയില്ല. 2 കവർ ഉണ്ടായിരുന്നു കേട്ടോ. ആ കവർ എവിടെ പോയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അങ്ങോട്ടൊക്കെ പോയെന്ന് തോന്നുന്നു കാറ്റ് വന്നിട്ട്. ഓക്കെ, എനിവേ ഞാൻ വോമിറ്റ് ചെയ്യുന്ന സമയത്ത് 2 കവർ വെക്കും. ബിക്കോസ് എന്തെങ്കിലും ലീക്കേജോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അതിന് വേണ്ടി. അപ്പോൾ ഇത് ഇപ്പോൾ എൻ്റെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ്, ബാഗിലും വണ്ടിയിലും ഒക്കെ തന്നെ. ഓക്കെ, സോ നമ്മുടെ കൊടയും വടിയൊക്കെ നമുക്ക് ആദ്യം വെക്കാം. പിന്നെ ഒരു സ്പൂൺ. എവിടെ പോയാലും ഞാനിപ്പോൾ ചോറെടുക്കുന്നുണ്ട്, അപ്പോൾ സ്പൂൺ വേണമല്ലോ. ബാക്കിലിരുന്ന് എല്ലാവരും ചിരിക്കും. അതുകൊണ്ട് തപ്പി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പൂൺ ആക്ച്വലി അത്യാവശ്യ ഘട്ടങ്ങളിൽ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല, ചരിഞ്ഞെന്നുണ്ടെങ്കിൽ അച്ചൂനും ഒന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ തന്നെയാണല്ലോ ഡ്രൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ എൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ സൈഡിലുള്ള സംഭവം. ഇനി നമുക്ക് ആ സൈഡിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് തുടങ്ങാം. ഇത് ഇച്ചുമണി ഉള്ളപ്പോൾ ഇച്ചുമണിയുടെ കല്ലിൽ കെട്ടാൻ വേണ്ടി മറ്റേ എയർപോർട്ടിൽ നിന്ന് കൊടുത്താണ്. അതൊക്കെ കീറി പറിച്ച് വെച്ചിട്ട് ഇതൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി ഞാൻ എടുത്ത് കളഞ്ഞാൽ നെക്സ്റ്റ് ടൈം വരാമെന്നർത്ഥം അവൾ കൃത്യമായിട്ട് ചോദിക്കുക എന്ത് ചെയ്യുന്നു. ഇത് ഷീമോൻ ഒപ്പിച്ച പണിയാണ്. ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ച് വെക്കണം, അല്ലെങ്കിൽ ഇവിടെ കൊലപാതകം നടക്കും. കണ്ടോ, ഇവിടെയും കണ്ടോ, ഞാനിങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും 2 കവർ വെച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ കൂട്ടായിട്ട് ആരാന്ന് നോക്കിയാൽ സ്പൂണ്. ഓക്കെ, ഇത് ഞാൻ ചിലപ്പോൾ ബാക്കിലിരിക്കുന്ന ഭയങ്കര കുറവാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്തെങ്കിലും, ഇനിയിപ്പോൾ ഞാൻ സ്പൂൺ എടുക്കുമ്പോൾ പിള്ളേർക്കും ബാക്കിലിരിക്കുന്നവർക്കും വേണ്ടി വരും, അപ്പോൾ വെറുതെ അവർക്കും കൂടെ കൊടുക്കാമല്ലോ എന്ന് എഴുതി. പിന്നെ ഒരു ജാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എനിക്ക് ഇപ്പോൾ ചൂട് കൂടുതലാണ്, ജാക്കറ്റ് ഉപയോഗിക്കുന്നത് ഭയങ്കര കുറവാണ്. പിന്നെ ബാക്ക് സൈഡിലുള്ള സംഭവം കാണിക്കുക. അത് കൂടാതെ ദേ ഇവിടെ കാണാൻ പറ്റും, ഞാൻ ഒരു ഫ്ലാറ്റ് ഷൂ ഇട്ടിട്ടുണ്ട്. എപ്പോഴും ഫ്ലാറ്റ് ഷൂ ഇട്ടിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷെ ചിലപ്പോൾ ഷൂട്ടിനോ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഹീൽസ് ഇടും. അതിനും ആൾക്കാർ കംപ്ലയിൻറ്റ് പറയാറുണ്ട്, ചേച്ചി ഹീൽസ് ഉപയോഗിക്കണമെന്ന്. ഞാൻ ഈ ഹീൽസ് ഇട്ടിട്ട് ഇറങ്ങി ഈ നിപ്പ് നിൽക്കും, നേരെ ഊരും, നേരെ ചെരുപ്പെടുത്തകത്ത് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾ കാണുന്ന പോലെ ഞാൻ ഹീൽസ് ഉപയോഗിക്കുന്നില്ല. വീഡിയോസൊക്കെ ചെയ്യാൻ നേരത്തെ മാക്സിമം ഞാൻ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കംഫർട്ടബിളും അല്ല, അത് ചുമ്മാ എന്തിനാ വടി കൊടുത്ത് അടി മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കണ്ട, ഇതൊക്കെ വണ്ടിയിൽ എപ്പോഴും ഉള്ള സംഭവമാണ്. ഇതിന് മുമ്പേ ഈ വണ്ടിക്കകത്തൊരു പെട്ടി കൂടി ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെയും ഡ്രസ്സ്, അതായത് വീട്ടിലിടുന്ന ഒരു ഡ്രസ്സും എക്സ്ട്രാ ഞങ്ങളുടെ ഒരു നല്ല ഒരു ഡ്രസ്സും, പിന്നെ ബാത്റൂം കിറ്റും, ഒരു ചെറിയ ബ്ലാങ്കറ്റും, ഒരു ടവലും, പിന്നെ അത്യാവശ്യം കഴിക്കാനുള്ള കോൺഫ്ലേക്സും, പിന്നെ 2 ഓട്സിൻ്റെ പാക്കറ്റും, അങ്ങനെയൊക്കെ മിൽക്ക് പൗഡറും ഒക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു കുട്ടി ബാഗ് അതിനെടുത്ത് മാറ്റി. കാരണം പ്രഗ്നൻസി ജേർണി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പെട്ടെന്നുള്ള ട്രാവലിംഗ് ഒക്കെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്ലാൻഡ് ആയിട്ടാണ് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വാഷ് ചെയ്തിട്ട് ഉണങ്ങി വരുന്നതേ ഉള്ളൂ. അക്കയാണ് വാഷ് ചെയ്തത്. പിന്നെ ഈ ഒരു കിറ്റ് അത്യാവശ്യം സാധനങ്ങൾ നമ്മുടെ വണ്ടിക്കകത്ത് വേണ്ട ഒരുപാട് കവേഴ്സ് ഞാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സമയങ്ങളിൽ എല്ലാ സമയത്തും ടെസ്കോയിലാണ് എവിടെ ആയാലും വേണം, കവറില്ലാതെ നമ്മൾക്ക് സാധനം കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ 30 pence പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ട്രോളിയിൽ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടുന്ന് ഞാൻ കവറിൽ മേളിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഇത് നമ്മുടെ കാർ വാഷ് ചെയ്യുന്നത്. സോ ഇതിട്ടിട്ടാണ് അക്ക വാഷ് ചെയ്തത്. പിന്നെ ചില സമയങ്ങളിൽ ഷാമ്പു ഇട്ടിട്ടും ഞാൻ ഒന്ന് കുളിപ്പിച്ചെടുക്കാറുണ്ട്, അത് പ്രത്യേകിച്ച് ഗ്ലാസിൻ്റെ അവിടെ. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ടവല്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. വണ്ടിയുടെ സാധനങ്ങളാണ് ഇതിനകത്ത് ഫുള്ളും ഇരിക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡിൽ ദേ ഇങ്ങനെയാണ് ഉള്ളത്. പിള്ളേരുടെ സാധനങ്ങളും, പിള്ളേരുടെ കാർ സീറ്റ് ആക്ച്വലി ഞാൻ എപ്പോഴും വെക്കും. പിന്നെ എനിക്ക് ഇച്ചുമണീനെ മിസ് ചെയ്യുന്നുണ്ട്, ഞാൻ കാർ സീറ്റ് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇത് പിന്നെ ഈ സൈഡിൽ ഞാൻ ഓൾറെഡി ഒരു വാട്ടർ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ബാക്കിൽ ആരെങ്കിലും ഇരിക്കാൻ നേരത്തെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ. ഇവിടെയും നമ്മുടെ പ്ലാസ്റ്റിക് ബാഗ്, ദാറ്റ്സ് ഇറ്റ് ആസ് യൂഷ്വൽ. പിന്നെ ഇപ്പം ഈ പില്ലോ ഞാൻ കൊണ്ടു നടക്കാറുണ്ട്. ഇത് മെറിൻ ചേച്ചി ആക്ച്വലി US നിന്ന് എനിക്ക് തന്നതാണ്. ചേച്ചി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ചേച്ചിയോട് പറഞ്ഞു ഇത് യൂസ്ഫുൾ ആകും. ഞാൻ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്തപ്പോൾ, ബിക്കോസ് ഞാൻ 2nd monthലല്ലേ ട്രാവൽ ചെയ്തത്, അപ്പോൾ എനിക്കത് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതിവിടെ വെക്കും ചില സമയങ്ങളിൽ. പക്ഷേ ഇതിനെക്കാട്ടി യൂസ്ഫുൾ ആയിട്ട് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് നോർമൽ പില്ലോയാണ്. അതാണ് ഞാൻ സീറ്റിന് അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഓക്കെ അമ്മേ ഡൺ. പിന്നെ ദേ ഈ സൈഡിൽ ഇവിടെ ഒരു ബോട്ടിലുണ്ട്.
ഇത് ആക്ച്വലി ഞാൻ എപ്പോഴും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് കൊണ്ടുപോകും ഫില്ല് ചെയ്യാൻ. ഞാനിപ്പോൾ ഈ സൈഡിലാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയും അതേപോലെ കവർ വെച്ചിരിക്കുന്നു. ഇവിടെ ഞാൻ 2-3 എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ തണുപ്പ് വരാൻ വെക്കാറില്ല, ഭയങ്കര കുറവാണ്. ഓക്കെ, ദാറ്റ്സ് ഇറ്റ്. ഇതാണ് എൻ്റെ വണ്ടിയിലുള്ള അത്യാവശ്യം സാധനങ്ങൾ. ഇനി കുറച്ച് സാധനങ്ങളും കൂടെ കാണിക്കാനുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്തല്ല കേട്ടോ, ഞാൻ മറന്നുപോയല്ലോ, വിട്ടുപോയി. വെയിറ്റ്, കാണിച്ചു തരാം. ഇത് ഇവിടെ കാണുന്നുണ്ടോ വൈപ്സ്. ഈ വൈപ്സ് ആക്ച്വലി എൻ്റെ വീടിൻ്റെ അകത്തും ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ചോദിക്കും കുട്ടികളില്ലാതെ എങ്ങനെ വൈപ്സ് എന്ന്. ഇവിടെ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഒരു ഫാമിലി വന്നേ, നീറ്റു ഈ വൈപ്സ് എന്താ ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. മറ്റേ നമ്മുടെ കോഫി ടേബിളിൻ്റെ അവിടെ ഡ്രോയറിനകത്ത് ഞാൻ വൈപ്സും അതുപോലെ തന്നെ ടിഷ്യൂവും പെന്നും പേപ്പറും ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്ന് TV കണ്ടിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോയി കൈ കഴുകണ്ടല്ലോ എന്ന് കരുതി വൈപ്സ് വെച്ച് തുടച്ചിട്ട് അവിടെ അങ്ങ് വെക്കുന്നു. അപ്പോൾ അവർക്ക് കുഞ്ഞു ബേബി ഉണ്ട്. അവർ പറയും ഞങ്ങൾ TV ഒക്കെ കണ്ടിട്ട് എത്ര നാളായി. ഇപ്പം ഞാൻ ആ ഡയലോഗ് ആലോചിക്കുന്നുണ്ട്. ഇത് വന്നതിന് ശേഷം ഞാൻ TV കണ്ടിട്ടേ ഇല്ല. പിന്നെ ബൈ ദ വേ നമ്മൾ വളരെയധികം കാത്തിരുന്ന 6 മാസത്തിന് ശേഷം നമ്മുടെ സോഫ എത്തിയിട്ടുണ്ട്. കണ്ടാ? സോഫ ആക്ച്വലി നിങ്ങൾ കണ്ടു കാണുമല്ലോ, വാക്യൂം ക്ലീനർ ആക്ച്വലി ഞാൻ അൺബോക്സ് ചെയ്തപ്പോൾ അങ്ങനെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പുതിയ സെറ്റപ്പിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബേബി വരാൻ നേരത്ത് ഇപ്പോഴേ ഞങ്ങൾ കാണുന്നത് ഭയങ്കര കുറവ്. എനിക്ക് കുറേ നേരം ഇരിക്കുമ്പോൾ പെയിൻ ആവുന്നതുകൊണ്ട്. അപ്പോൾ ഈ വൈപ്സ് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇപ്പം ഒരു കുഞ്ഞ് നമ്മുടെ വണ്ടി കയറുവാണെങ്കിലും ചോക്ലേറ്റൊക്കെ കഴിക്കാൻ നേരത്ത് ടിഷ്യൂവിൽ മാത്രം അത് ചിലപ്പോൾ അത് ക്ലീൻ ആവത്തില്ല. പിന്നെ അവർ ചോക്ലേറ്റ് അവിടെ എവിടെയൊക്കെ പിടിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് വൈപ്സ് ഉണ്ടെങ്കിൽ ഇറ്റ്സ് ഗുഡ്. അത് ബേബി വേണം എന്നല്ല, എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും. പിന്നെ ഇത് ക്രിസ്മസിന് വെച്ച ക്യാപ്പാട്ടോ. പിന്നെ ഇതൊരു സ്ട്രോ. എൻ്റെ ഇച്ചുമണിക്ക് വെള്ളം കുടിക്കാനും സ്ട്രോ വേണം, അതുകൊണ്ട് വെച്ചതാണ്, നേരത്തെ വെച്ചതാണ്. ഇതിനകത്തൊരു സംഭവം ഉണ്ടല്ലോ, ഇത് അച്ഛൻ്റെ ആണല്ലോ. അച്ഛൻ്റെ ആക്ച്വലി അച്ഛൻ്റെ ഉണ്ട്, എൻ്റെ വേറെ 2 ഗ്ലാസ്സും ഉണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി അത് കണ്ടില്ല. ഓക്കെ, ഇത് പിന്നെ വണ്ടിയുടെ ബുക്കും കാര്യങ്ങളും പേപ്പറും, ദാറ്റ്സ് ഇറ്റ്. ഓക്കെ, ഇനി ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് ഈ കാറിൻ്റെ, അതൊന്ന് കാണിച്ചു തരാം ഞാൻ ജസ്റ്റ്. ഇതുണ്ടോ, ഇത് ആക്ച്വലി ഞാൻ നോർമൽ ടിഷ്യൂ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബോക്സ് ടിഷ്യൂ വെക്കാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു വുളൻ ഹാറ്റ് അച്ചുവിൻ്റെയാണ്, എൻ്റെ അവിടെ കണ്ടല്ലോ. പിന്നെ മഞ്ജു എപ്പോഴും ചോദിക്കുന്ന പോലെ തന്നെ ഏത് പെർഫ്യൂമാണ് ഇതിൻ്റെ അകത്ത് അടിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. സോ ഇത് ബോഡി ഷോപ്പിൻ്റെയാണ്. ബോഡി ഷോപ്പ് അഡിക്റ്റാണ് ഞാൻ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. സോ ബോഡി മിസ്റ്റ് ഇതാണ് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇതിനകത്ത് പിന്നെ എന്താ, ഇതിനകത്ത് ഫുള്ളും ഹാറ്റാണ് കേട്ടോ, അല്ല സാനിറ്റൈസറാണ്. ഓക്കെ, പിന്നെ പിന്നെന്താണെന്ന് എനിക്കും അറിയില്ല. പിന്നെ ഒരു ചെറിയ മൊബൈൽ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് ഫോർ എമർജൻസി സിറ്റുവേഷൻ. യു ഗോട്ട് ഇറ്റ്? എന്തിനാന്ന് വെച്ചാൽ ഞാനും അച്ചായും ഫോൺ എടുക്കാതെ മറന്നിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ നേരെ ഞങ്ങൾ ചാർജ് ചെയ്യും, അതിനുശേഷം അതിനകത്ത് വിളിച്ച് കാര്യങ്ങൾ പറയും. അതിന് വേണ്ടിയിട്ട് അത് വെച്ചിരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലെ അതിനകത്ത് ഇനി ഒരു കുളം കുടിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ സാധനങ്ങൾ കയറ്റി വെച്ചേനെ കേട്ടോ. അതിൻ്റെ അകത്ത് ആക്ച്വലി ഫസ്റ്റ് എയ്ഡും പിന്നെ അത്യാവശ്യം പാരസെറ്റമോളും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് കുനിഞ്ഞ് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഈ ഒരു ടിഷ്യൂ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനും ഭയങ്കര സുഖമാണ്, ഭയങ്കര ഈസി ആയിരിക്കും. അപ്പം ഇതൊക്കെ നിങ്ങളുടെ വണ്ടിക്കകത്തും യൂസ്ഫുൾ ആകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തന്നത്. സോ അപ്പോൾ ഇതാണ് നമ്മളുടെ കൂട്ടുകാരി എന്ന് വേണമെങ്കിൽ പറയാം. സോ ഇതിനകത്തുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു, ഭയങ്കര സ്പേഷ്യസ് ആണ്. ഇനിയിപ്പോൾ ബേബി വരാൻ നേരത്തെ കാർ സീറ്റ് വെക്കേണ്ടി വരും. അപ്പോൾ ഹോപ്പ്ഫുള്ളി ഈ വീഡിയോയ്ക്കകത്ത് ഓൾമോസ്റ്റ് കാറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളും എല്ലാം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഒരാപത്തും അനർത്ഥവും ഒന്നും ഇല്ലാതെ എനിക്ക് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ ഒരു കാറും കൂടിയാണ് അച്ഛ എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഏതൊരു ചെറിയ കാര്യം കിട്ടിയാലും ദൈവത്തെ എന്നും സ്തുതിക്കണമെന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ് എൻ്റെ മമ്മി. അപ്പം ഞാൻ എന്നും വണ്ടി എടുക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ടാണ് എടുക്കുന്നത്. തിരിച്ചു കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ നേരത്തും ഒരാപത്തും അനർത്ഥവും ഇല്ലാതെ പാർക്ക് ചെയ്യാൻ പറ്റിയല്ലോ, അതല്ലെങ്കിൽ പോയിട്ട് തിരിച്ച് സേഫായിട്ട് എത്താൻ പറ്റിയല്ലോ എന്ന് പ്രാർത്ഥിക്കും. നമ്മളുടെ അപകടം നമുക്ക് അപകടം നമ്മൾ വിളിച്ചു വരുത്തണം എന്നില്ല, നമ്മുടെ നേരെ വന്നാലും മതി ആ ദിവസം സ്പോയിലാവാൻ. പിന്നെ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക ഫോണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യാതിരിക്കുക. എനിക്ക് 14 വർഷത്തിന് ശേഷമാണ് പിന്നെ കഴിഞ്ഞ വർഷം ഒരു ഫൈൻ കിട്ടിയത്. റെഡ് സിഗ്നൽ ഞാൻ ക്രോസ് ചെയ്തിരുന്നു. ആ വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, ഡിലീറ്റഡ് ആയിപ്പോയി ചില വീഡിയോസൊക്കെ.
അപ്പോൾ എൻ്റെ ലൈഫിൽ അതിനുശേഷം ഞാൻ പഠിച്ചൊരു കാര്യം, എന്തെങ്കിലും സ്ട്രെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരുടെയെങ്കിലും ഫോൺ കോൾ വന്ന് നിങ്ങൾക്ക് മെൻ്റലി എന്തെങ്കിലും പ്രഷർ ഉണ്ടെങ്കിൽ അങ്ങനെ ഡ്രൈവ് ചെയ്യാതിരിക്കുക. ടെസ്കോയിൽ എനിക്ക് സംഭവിച്ചതുപോലെ എന്തെങ്കിലും റേസസോ അല്ലെങ്കിൽ നമ്മൾ വണ്ടിയുടെ ആ ഒരു അവസ്ഥ കണ്ട് ഡിപ്രഷനിൽ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിലും വണ്ടി എടുക്കാതിരിക്കുക. ഞാനത് ചെയ്തത് തെറ്റാണ്. 1 മിനിറ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്, പിള്ളേരും ഉണ്ടായതുകൊണ്ടാണ്, നല്ല മയം പെയ്തതും കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വണ്ടിയും കൊണ്ട് ഇങ്ങ് വന്നത്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ കാർ ഉപയോഗിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ ആക്ച്വലി ആ പുള്ളിക്കാരി എന്തിനാണ് അത് ചെയ്തതെന്ന് പല ചിന്തകളാണ്. പിന്നീടാണ് എനിക്ക് ഇൻഫർമേഷൻ വന്നത് റേസിസം കാരണമാണ്. കാരണം ചിലപ്പം അല്ലാതെ വേറെ ഒരു റീസണും ഇല്ല അവർ ആ ക്രീം കോരി ഒഴിക്കേണ്ടത്. ഓക്കെ, ഞാനും തിരിച്ച് പ്രതികരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു സീനാകും. പിന്നെ അവർക്കറിയാം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. റേച്ചാനും അക്കയും പിള്ളേരെയും ഒക്കെ കണ്ടിട്ട് അവരങ്ങനെ ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തോ മെൻ്റലി പ്രോബ്ലം ഉണ്ടായിട്ടായിരിക്കാം. പിന്നെ ഈ പ്രഗ്നൻസി ടൈമിൽ ആക്ച്വലി എനിക്ക് ഇങ്ങനത്തെ ഒരു കാർ അനുഭവം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. അച്ചായും ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇനി അക്കയും റേച്ചാനൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? ഞാൻ പിന്നീടാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. എനിവേ, ബൈ ഗോഡ്സ് ഗ്രേസ് എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വ്ളോഗ് ഇടാഞ്ഞത് വേറൊന്നുമല്ല, കുറച്ച് ബിസി ആയിപ്പോയി. നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി സന്തോഷത്തോടു കൂടിയായിരിക്കും സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. നേരിട്ട് കാണുമ്പോൾ അറിയാം ടയേർഡാണ് ഞാൻ, ഉറക്കം ശരിയാവുന്നില്ല, നൈറ്റ് ഉറക്കം ഭയങ്കര കുറവാണ് എനിക്ക്. അതുപോലെ തന്നെ രാവിലെയാണ് ഞാൻ ഉറങ്ങുന്നത്. ഒരു നെക്സ്റ്റ് ഡേയിൽ ഞാൻ ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വ്ളോഗും കുറവാണ്. പക്ഷേ മുമ്പോട്ടുള്ള ദിവസങ്ങൾ ഒരുപാട് സർപ്രൈസുകൾ വരാൻ പോകുന്നു. നിങ്ങൾ ചോദിച്ചിട്ടുള്ള സർപ്രൈസുകളാണ് ഇനിയുള്ള വ്ളോഗിൽ വരാൻ പോകുന്നത്. അതെല്ലാം കൃത്യസമയത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഏപ്രിൽ 19. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നാളെ അച്ചു വരാൻ പോവുകയാണ് കേട്ടോ. കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് ആ വിശേഷമായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വ്ളോഗ് വാട്ട്സ് ഇൻ മൈ കാർ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ റേസിസത്തിൻ്റെ കാര്യവും റെയറാണ് UK-ൽ. അതൊരു വലിയ സംഭവമായിട്ട് പറയുമല്ല. ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക പോലീസിനെ. ദാറ്റ്സ് ഇറ്റ്. സോറി. ഈവൻ എൻ്റെ നാട്ടിലെ കാറിൽ ഒരു ചെറിയ ബക്കറ്റും കപ്പും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം മോൻകുട്ടിയും കൊണ്ട് ട്രാവൽ ചെയ്യുമ്പം കുഞ്ഞിന് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുന്നത്. പിന്നെ ചെറിയൊരു മാറ്റും എടുക്കുമായിരുന്നു കുഞ്ഞിനെ ഒന്ന് കിടത്താനൊക്കെ. അപ്പം അങ്ങനത്തെ മമ്മി ചെയ്തു വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. നിങ്ങൾക്ക് ചിലപ്പോൾ അത് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. എനിവേ, എൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വ്ളോഗ് ഒരു അടിപൊളി വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക്, അതായത് സർപ്രൈസ് വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് താങ്ക്സ്. നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് കാണാം. അതുവരേക്കും ഹാവ് എ ഗ്രേറ്റ് ഡേ ഗൈസ്. ടേക്ക് കെയർ. ഗോഡ് ബ്ലെസ്. ബൈ.